കൊന്നപൂത്ത കണക്കെ നഗരം പീതനിറമാർന്ന സായാഹ്നത്തിൽ സംഘടിത ശക്തിയുടെ വിളംബരമായി കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിന് വേദിയായി. ചതയദിനാഘോഷത്തിന് തുടക്കം കുറിച്ച് രാവിലെ സമ്മേളനവേദിയായ നവരാത്രി മണ്ഡപത്തിന് മുന്നിൽ ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ധനുഷ സന്യാൽ പീതാപതാക ഉയർത്തി. വൈകിട്ട് നെടിയതലി ശിവക്ഷേത്ര പരിസരത്തുനിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. തുടർന്ന് നടന്ന സമ്മേളനം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ഹരി വിജയൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് മൂവ്മെന്റ് കേന്ദ്ര സമിതി ജോയിന്റ് സെക്രട്ടറി സജീഷ് കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. യോഗം കൌൺസിലർ ബേബിറാം ജയന്തിദിന സന്ദേശം നൽകി. യൂണിയൻ മുൻ സെക്രട്ടറി പി കെ രവീന്ദ്രൻ, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ, ജയന്തി ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ധനുഷ സന്യാൽ, യൂത്ത് മൂവ്മെന്റ് ജില്ലാ ചെയർമാൻ പി ആർ ദിനിൽ മാധവ് എന്നിവർ സംസാരിച്ചു. ശ്രീനാരായണൻ ഒരു ദൈവത്തെയും ഒരു സമുദായത്തെയും പ്രതിഷ്ഠിച്ചുകൊണ്ടല്ല പറഞ്ഞത്. അവിടെ ഒരു മതേതരത്തെ സമൂഹത്തെ രക്ഷിപ്പിച്ചുകൊണ്ട്, ജാതിയില്ലാത്ത സമൂഹത്തെ രക്ഷിപ്പിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ആ വാക്കുകൾ നമ്മളോട് പറയുന്നത്. അവിടെയാണ് ശ്രീനാരായണൻ ആരാണ്, ശ്രീനാരായണീയരാരാണ് എന്ന് ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മതേതരത്വവാദികളാണ് ശ്രീനാരായണീയർ എന്ന് നമുക്ക് പറയേണ്ടതായിട്ട്. അവിടെയാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യരെ എന്ന് പറയുമ്പോൾ അവിടെ ഒരു മതേതരത്വ മുഖത്വമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. യഥാർത്ഥ ശ്രീനാരായണീയരാരെയത് മതേതരത്വവാദികളാണ് ശ്രീനാരായണീയരായിട്ട് അറിയപ്പെടുന്നത്. ഇവിടേക്കാണ് ഒരു സ്മൃതികളെയും ശ്രീനാരായണ ഗുരു അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മനുസ്മൃതിയെ കുറിച്ച് പറയുന്നത് നമുക്ക് തിരിച്ചു പോകുക എന്നുള്ള തിരിച്ചറിവ് കൂടി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു.